ഹായ് ഫ്രണ്ട്സ്, രാധികൃതി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്ന് എൻ്റെ ഫ്രണ്ട് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി വേൾഡ് ഡെക്കർ ഐഡിയ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. കാരണം ഇത് സത്യം പറഞ്ഞാൽ നല്ലൊരു പിക്ചേഴ്സാണ്. കണ്ട ഇതിനൊക്കെ ജീവനുള്ളതുപോലെ തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഞാനിത് എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കിയിട്ടുള്ളത്. ഈ പിക്ചേഴ്സൊക്കെ പെയിൻറ്റ് ചെയ്തത് എൻ്റെ ഫ്രണ്ട് സന്ദീപാണ്. ആളെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ അവനാണ് എനിക്കിതിൻ്റെ ചെറിയ ചെറിയ ഷോട്ടെല്ലാം അയച്ചു തന്നു. ഞാൻ അങ്ങനെ എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആക്കിയതാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. കുറേ ടൈം എടുത്തിട്ടായിരിക്കണമല്ലോ ഇങ്ങനെയൊക്കെ ഒരു പെയിൻറ്റിങ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അവനെ അഭിനന്ദിക്കാതിരിക്കാനായിട്ട് പറ്റത്തില്ല. നല്ല രീതിയിൽ തന്നെ ഈ ഒരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ ഓരോ ചിത്രവും കാണുമ്പോൾ നല്ലൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഏതായാലും നല്ല അടിപൊളി ചിത്രങ്ങളാണെല്ലാം. ഈ ഒരു വീഡിയോ ആണ് അവൻ എനിക്ക് ആദ്യമായിട്ട് അയച്ചു തന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടായിരുന്നു. അങ്ങനെയാണ് ഷോട്ടൊക്കെ ഇങ്ങോട്ട് അയച്ചു തന്നത്. നല്ലൊരു ഒരു കാട്ടിലൊക്കെ പോകുന്ന ഒരു ഫീലാണ് ഈ ചിത്രത്തിൽ. പല പല ബേർഡ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതും ഒക്കെ നല്ല രസമാണല്ലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? അതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട്, ഇത് വരച്ച ആളെ ഇപ്പോൾ കാണിക്കാം കേട്ടോ. കുറേ നേരം കൂടി ഞാൻ പറയുന്നുണ്ടല്ലേ, കാണിക്കാനോ പറഞ്ഞിട്ട് പറ്റിക്കത്തൊന്നുമില്ല. ചിത്രം വരച്ചതും പെയിൻറ്റ് ചെയ്തതും എല്ലാം തന്നെ ഇവനാണ് സന്ദീപാണ് ഈ ചിത്രങ്ങളെല്ലാം തന്നെ നല്ല അത്രയ്ക്ക് ഭംഗിയായിട്ട് ഒരു റിയാലിറ്റി പോലെ തന്നെ വരച്ച് നമ്മളെ കാണിച്ചത്. ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കണം. അതുപോലെ തന്നെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.